ഇന്ന് നമ്മുടെ അവിടെ ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ള ബൈക്കാണുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വണ്ടി ഭ്രാന്തിൻ്റെ ഡ്രീമായിട്ട് ഒരു ഒട്ടുമിക്ക സൂപ്പർ ബൈക്സ് ഉണ്ട്. പക്ഷേ അതിലെല്ലാത്തിലും ആരോട് ചോദിച്ചാലും ആദ്യമായിട്ട് പറയുന്ന ഒരു പേര് സുസുക്കി ഹയാബൂസയാണ്. ഇന്ന് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് സുസുക്കി ഹയാബൂസ സെക്കൻഡ് ജെൻ ആണ്. സോ നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ. ഈ വണ്ടിയിൽ ഒരുപാട് സ്പെഷ്യലായിട്ട് കാര്യങ്ങളുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ബിൽഡ് ചെയ്ത ഒറ്റ കാര്യത്തിന് വേണ്ടിയായിരുന്നു. 1999 ആദ്യമായിട്ട് ബൂസ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അത് വരാൻ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോണ്ട ബ്ലാക്ക് ബേർഡ് എന്നൊരു വണ്ടി ഇറക്കി. അതായിരുന്നു ആ കാലത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ബൈക്ക്. പക്ഷേ അതിനെ അലക്കിക്കൊണ്ട് ഈ വണ്ടി 1999 പുറത്തിറങ്ങി. ഏകദേശം 312 km/h ടോപ്പ് സ്പീഡോടുകൂടി. അന്നത്തെ കാലത്ത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയ മോട്ടോർ സൈക്കിളായിരുന്നു ഇത്. പറഞ്ഞു വരുമ്പോൾ ഇവനൊരു 3 ജനറേഷൻ ഉണ്ട്. ഫസ്റ്റ് ജെൻ ആണ് ആ കാലത്ത് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് ജെൻ. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ട് വന്നതാണ് നമ്മുടെ തേർഡ് ജെൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിങ്ക് നമ്മുടെ ബയോയിലുണ്ടാവും. പിന്നെ ഇതിൽ യോഷിമുറയുടെ R77 എന്ന് പറഞ്ഞ എക്സോസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല ലൗഡാണ്. നമുക്ക് ആ ഒരു ഗ്രണ്ട് വോയിസൊക്കെ കേൾക്കാൻ പറ്റും. നമുക്ക് പതുക്കെ ആ വോയിസൊക്കെ വീഡിയോയുടെ ഒരു മിഡിലെ ഭാഗമൊക്കെ ആകുമ്പോൾ കേൾക്കാൻ പറ്റും. പിന്നെ നമ്മളിതിൻ്റെ എഞ്ചിൻ സ്പെക്ക് കാര്യത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഉപയോഗിക്കുന്ന ഒരു ഇൻലൈൻ 4 എഞ്ചിനാണ്. നമ്മുടെ ടിപ്പിക്കൽ ജാപ്പനീസ് എഞ്ചിനാണ്. ആ ഒരു ഇൻലൈൻ്റെ സൗണ്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ കോൺഫിഗറേഷനിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു 1340cc എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏകദേശം 197 ഹോഴ്സ് പവർ കാര്യത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പുതിയ ജനറേഷനിൽ നോക്കുവാണെങ്കിൽ ഒരു 5 ഹോഴ്സ് പവർ ലെസ്സായി. ഇപ്പോൾ 92 സംതിങ് ഹോഴ്സ് പവറാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടോർക്കും കാര്യമൊക്കെ ഒരു 147 നമ്മൾ ടോർക്കും കാര്യം നമ്മുടെ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഭീകര എഞ്ചിൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെയാണ് നമ്മുടെ ഈ വണ്ടി വരുന്നത്. പിന്നെ ഇത് ലുക്ക് വൈസ് നോക്കുവാണെങ്കിൽ എന്താ പറയുന്നത്, അത്യാവശ്യം നല്ലൊരു ഷാർപ്പ് ഡിസൈൻ അതുകൊണ്ടാണ് വരുന്നത്. ഇത് ശരിക്കും ഈ വണ്ടിക്കൊരു പേരുണ്ട്, പെരിഗ്രീൻ ഫാൽക്കൺ. അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെരിഗ്രീൻ ഫാൽക്കൺ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഫാൽക്കൻ്റെ ഒരു വകത്തിട്ടൊരു പക്ഷിയാണ്. അതിൻ്റെ ഇരയെ അത് കണ്ടു കഴിഞ്ഞാൽ 200 മൈൽ/ഹവറിൽ അത് കുതിച്ച് പൊങ്ങി അതിനെടുത്തിട്ട് പോകും. അതുപോലെയാണ് ഈ വണ്ടിയുടെ ഒരു ഇത് വരുന്നത്. ഇതിൻ്റെ പ്രേനെ ഓടിച്ചിട്ട് അലക്കും. അതുകൊണ്ടാണ് പെരിഗ്രീൻ ഫാൽക്കൺ എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഫാൽക്കൻ്റെ ഒരു ഡിസൈനിലാണ് ശരിക്കും ഈ വണ്ടി വരുന്നത്. നമ്മളെ ഫ്രണ്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ഫാൽക്കൻ്റെ ബീക്ക് പോലെ നല്ല ഷാർപ്പായിട്ടാണ് ഫ്രണ്ട് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്സും കാര്യത്തിൽ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു ഹലോജൻ ഹെഡ്ലാമ്പ്സും കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പുതിയ വെർഷനിൽ വരുന്നത് LED ഹെഡ്ലാമ്പ്സ് ആണ്. പക്ഷേ ഈ വണ്ടിക്ക് ഇതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ LEDക്ക് അധികം വിസിബിലിറ്റിയും കാര്യങ്ങളും വരുന്നില്ല. ഹലോജൻ അത്യാവശ്യം നല്ല വെളിച്ചം കാര്യം നമുക്ക് കിട്ടുന്നുണ്ട്. താഴെ പ്രൊജക്ടറും കാര്യങ്ങളും കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ആ ഒരു ഫസ്റ്റ് ജെൻ്റെ സെയിം ഒരു ഡിസൈനിൽ തന്നെയാണ് ഏകദേശം പിന്നെ വരുന്നത്. താഴെ നമ്മുടെ ഹെഡ്ലൈറ്റ് സൈഡിലായിട്ട് നമുക്ക് 2 ഹോൾസും കാര്യങ്ങളും കാണാൻ പറ്റും. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെക്കുറിച്ച് അറിയില്ലാത്തവർക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഇത് നമ്മുടെ റാമയറിൻ്റെയും കാര്യമാണ്. നമ്മുടെ വണ്ടി ആ ഒരു നല്ല ത്രോട്ടിൽ ഫുൾ അങ്ങ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഈ വഴിയാണ് എയർ സക്ക് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ പവർ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റും. കാര്യം ആ എയർ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും കാര്യം വരുന്നത്. ഹലോജൻ ഇൻഡിക്കേറ്റേഴ്സും കാര്യമാണ് നമ്മുടെ വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ചെറിയ മിനിമലിസ്റ്റിക് ആയ ഒരു ഡിസൈനിലാണ് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും കാര്യം കൊടുത്തിരിക്കുന്നത്. പിന്നെ അതൊക്കെ മുകളിലേക്ക് വരുമ്പോൾ നമുക്കൊരു പ്യൂജിൻ്റെ ഒരു വൈസറും കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വൈസർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മുടെ സ്റ്റോക്കിനേക്കാളും കുറച്ചുകൂടെ ബബിൾ വൈസർ പോലെയാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ മിറേഴ്സും കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു കാറിനോട് സാമ്യം ഉള്ള ഒരു തരത്തിലാണ് നമ്മൾ മിറേഴ്സും കാര്യം വരുന്നത്. ഒരു എന്താ പറയുന്നത് ഒരു ബോക്സി ഡിസൈനിലാണ് വരുന്നത്. പക്ഷേ നല്ല രസം നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവും കാണിലും. പിന്നെ പതുക്കെ താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ ടയേഴ്സും കാര്യങ്ങളും നോക്കാം. ഇതിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം വലിയൊരു മഡ്ഗാർഡും കാര്യമാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ഡ്രാഗിന് ഉപയോഗിക്കുന്ന വണ്ടികളിലൊക്കെ ഈ മഡ്ഗാർഡ് എക്സ്ട്രാ ആയിട്ട് അവർ കയറ്റുന്ന കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ശരിക്കും ഒരു ഡ്രാഗ് ക്വീൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഡ്രാഗിലൊക്കെ നമ്മുടെ സ്വിംഗാം എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വലിപ്പിച്ച് ഓടിക്കാൻ പറ്റും. പിന്നെ സൂപ്പർ ചാർജറൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു 250-300 ഹോഴ്സ് പവർ കാര്യങ്ങൾ വരെ നമ്മുടെ എഞ്ചിൻ്റെ പവർ കാര്യത്തിൽ എത്തിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ടയർ സൈസൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വരുന്നത് 120, ബാക്കിൽ 190 സെക്ഷൻ ടയേഴ്സാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇതിൽ ഉപയോഗിച്ചിരുന്നത് 70 ഇഞ്ചസ് അലോയ് വീൽസാണ്. പിന്നെ ഇതിൻ്റെ ബ്രേക്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ 310mm ഡിസ്കും കാര്യമാണ് ഉപയോഗിച്ചിരുന്നത്. ഡ്യുവൽ ചാനൽ ABS കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. പിന്നെ വണ്ടിക്ക് ട്രാക്ഷൻ കൺട്രോൾ ഉള്ള അതാണ് മെയിനായിട്ട് പറയുന്നത്. ട്രാക്ഷൻ കൺട്രോൾ ഇല്ലാന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് കയറി ഫുൾ ത്രോട്ടിൽ കൊടുത്തു കഴിയുമ്പോൾ വണ്ടി കയ്യിലേക്കില്ല. കാര്യം എന്ന് വെച്ചാൽ അത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. അത് നോക്കി ഓടിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പെട്ടിപ്പോൾ അങ്ങനെ വേണം പറയാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അത്യാവശ്യം നല്ല ഭീകരമായിട്ട് നമ്മുടെ പവർ സ്ലൈഡ് കാര്യത്തിൽ ചെയ്യുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ആ ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. പിന്നെ ബ്രേക്കിംഗ് അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് ഉള്ളൊരു വണ്ടിയാണ്. നമ്മളിത് ഉപയോഗിച്ചിരുന്നത് ബ്രെംബോയുടെ ബ്രേക്സും കാര്യമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ വരുന്നത് ഡ്യുവൽ ഡിസ്കും കാര്യമാണ്. നമ്മുടെ ഓൾമോസ്റ്റ് സൂപ്പർ ബൈക്സിൽ എല്ലാത്തിനും അങ്ങനെ വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഷാർപ്പ് ബ്രേക്സ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ ഒരു ഇത്ര ഹൈ സ്പീഡ് പോകുന്നൊരു വണ്ടിക്ക് നമ്മൾ അങ്ങനെ ഒരു ഫ്ലോയിൽ പോകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വട്ടം ചാടും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം പെട്ടെന്ന്
എഞ്ചിൻ ബ്രേക്കിംഗ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആ ചാടി കയറി ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി എന്തായാലും നമ്മുടെ കയ്യിലേക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇതിൽ അങ്ങനത്തെ ടെക്നോളജി അല്ല ഉപയോഗിച്ചത്. നിങ്ങൾ ബ്രേക്ക് ക്യാഷ് ചെയ്താലും വണ്ടി ആ ഒരു സ്മൂത്തിന് പോയി നിൽക്കുകയില്ല, അങ്ങനെയാണ് ഉപയോഗിച്ചത്. പിന്നെ ഇതിൻ്റെ ഒരു സീറ്റിംഗ് ഹൈറ്റ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ, എനിക്കൊക്കെ ഫ്ലാറ്റ് ഫുട്ടാണ്. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്ന ഒരു 5.6 ആണ് നമ്മുടെ ഹൈറ്റ് കയറിൽ വരുന്നത്. അതിനൊക്കെ നമുക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. ഇതിന് സീറ്റ് ഹൈറ്റ് ഏകദേശം 805 ആകുമ്പോൾ സീറ്റ് ഹൈറ്റ് കയറിലാണ് വണ്ടിക്ക് അത് വരുന്നത്. അതൊരു നല്ല കാര്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാര്യം ഇതൊരു ഹൈപ്പർ ടൂറർ ബൈക്കാണ്. ഇതിൻ്റെ കോമ്പറ്റേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ZX 14R അങ്ങനത്തെ വണ്ടികളായിട്ടാണ് ഇത് മാച്ച് ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടെ സീറ്റ് ഹൈറ്റ് കുറഞ്ഞ് നമ്മുടെ ഒരു ഷോർട്ട് റൈഡേഴ്സിന് ഹെൽപ്പായിട്ടാണ് നമ്മുടെ സുസുക്കി ഈ വണ്ടി ബിൽഡ് ചെയ്തിരിക്കുന്നത്. കാര്യം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് 2 കാലും ഫ്ലാറ്റ് ഫുട്ട് ചെയ്ത് ആ ഒരു പോസ്റ്ററിൽ ഇരിക്കാൻ പറ്റും. ഇത് ശരിക്കും ഒരു സൂപ്പർ സ്പോർട്ടിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓണേഴ്സ് പറയുന്നത് കുറച്ച് നമ്മൾ ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്ക് പെയിൻ ശരിക്കും ഉണ്ടോ. കാര്യം അതിലൊക്കെ നമ്മൾ ഈ ഒരു പൊസിഷനിലിരുന്ന് ഓടിക്കുന്നത്. ഇതിൽ നമുക്ക് അധികം കുനിയണ്ട, നമുക്ക് ഈ ഒരു പൊസിഷനിലിരുന്നാലും നമുക്ക് സുഖമായിട്ട് വണ്ടി ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് സസ്പെൻഷനാണ്. ഇതിൻ്റെ റിയർ സസ്പെൻഷൻ വരുന്നത് ലിങ്ക് ടൈപ്പ് ഓയിൽ ഡാമേജ് സസ്പെൻഷനാണ്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ബാക്ക് ടയർ സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ ഏകദേശം 190 mm ടൈസും കാര്യമാണ് ബാക്ക് കൊടുത്തിരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ സൈസ് കൂട്ടി 200 ഒക്കെ ആക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ആ ഒരു കംഫർട്ട് എന്ന് പറയാൻ അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യമാണ്. നമ്മൾ ഗട്ടർ റോഡ്സിലൂടെ പോകുമ്പോൾ ആയാലും നമുക്ക് ആ ഒരു ഫീൽ എന്താ പറയുന്നത്, അത് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. നമുക്ക് ആ ഒരു കുഴി ഇറങ്ങുന്ന ഫീല് അത് ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ റിയർ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ബാറ്റ്മാൻ്റെ ബാറ്റ് മൊബൈൽ എന്ന് പറയുന്ന ഒരു വണ്ടിയായിട്ട് ഭയങ്കര സാമ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അത്യാവശ്യം നല്ല സൈസാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ പില്ലിയൻ സീറ്റ് കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സീറ്റ് കൗൾ കാര്യങ്ങളാണ് സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ ലുക്കിന് കുറച്ചുകൂടെ നല്ല സീറ്റ് കൗളും കാര്യങ്ങളാണ്. ആ സീറ്റ് വയ്ക്കുമ്പോൾ ഒരു അത്യാവശ്യം എന്താ പറയുക, നമ്മുടെ ലുക്ക് കുറയുമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ടൈൽ ലൈറ്റ്സ് ഒക്കെ വരുമ്പോൾ ഫുൾ LED ടൈലാകുമ്പോഴാണ് വരുന്നത്. പിന്നെ ഹാലോജൻ ഇൻഡിക്കേറ്റേഴ്സും കാര്യമാണ് വരുന്നത്. പിന്നെ സൈഡിലായിട്ട് GSX R 1300 എന്ന് പറഞ്ഞൊരു ലോഗോയും കാര്യം നമുക്ക് ഇവിടെ കാണാൻ പറ്റും, അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റോക്ക് ടൈലും കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് ചിലവർ ടൈൽ ടൈഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്യും. നമ്മുടെ വണ്ടിക്ക് അധികം എന്താ പറയുന്നത്, ആ ലുക്ക് വൈസ് ഒരു എന്താ പറയുക ഭയങ്കര ചെറിയ ബാക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതാണ് കുറച്ച് നേരം കാണാൻ രസം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു നമ്മുടെ ടയർ സെക്ഷൻ. ഇതിൽ ബാക്കിൽ ഉപയോഗിച്ചിരുന്നത് 190 സെക്ഷൻ ടയേഴ്സാണ്. പിന്നെ 70 ഇഞ്ചസ് അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ ബാക്ക് ടയർ സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് 190 സെക്ഷൻ ടയേഴ്സും കാര്യമാണ്. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് ടയർ സൈസ് വേണമെങ്കിൽ ഇൻക്രീസ് ചെയ്യാം, അങ്ങനെ ഒരു കെപ്പബിലിറ്റി ഇതിന് വരുന്നുണ്ട്. പക്ഷേ ടയർ സൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഒരു ചെറിയ എമൗണ്ടിൽ മൈലേജും കാര്യങ്ങളൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന യോഷിമുറയുടെ R77 എന്ന് പറയുന്ന എക്സോസ്റ്റാണ്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. സോ ബൈ ദ വേ നമുക്ക് അവിടെ സൗണ്ട് ഒന്ന് കേൾക്കാം. ജസ്റ്റ് പതുക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ലൗഡാട്ടോ. നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് സൗണ്ട് കേൾക്കാം. ആ ഒരു ഭീകര സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് റിവ്യൂ ആണ് നിങ്ങൾക്ക്. ഇവിടെ ഡയഫ്രടിച്ചു എന്ന് പറയാൻ പറ്റും. അത്രയ്ക്ക് ലൗഡാണ്. നമ്മൾ DB കില്ലർ കാര്യങ്ങളും കളഞ്ഞിട്ടുണ്ട്. ഊരിയൊക്കെയാവുന്ന ടൈപ്പിലാണ് വരുന്നത്. ജസ്റ്റ് അത് ഊരി വെച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് ആ DB വെച്ചാൽ അധികം സൗണ്ട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിറ്റ് കയ്യിലാണ്. കാര്യം നമ്മളൊന്നും പതുക്കെ ചെരിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ കയ്യിൽ വെക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 266 കിലോ അതിപ്പിച്ച് നമ്മുടെ വെയിറ്റും കയ്യിലൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭീകര വെയിറ്റ് എന്നാണെങ്കിൽ പറയാൻ പറ്റും. കാര്യം ഫ്യൂലോടെ അടിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെയിറ്റും കയ്യിലും കൂടും. അപ്പോൾ നമ്മൾ കയ്യിൽ വണ്ടി വെക്കില്ല. വണ്ടി എവിടെയെങ്കിലും വെച്ച് വീണ് കഴിഞ്ഞാൽ 3-4 പേര് വേണം വണ്ടി പൊക്കിയെടുക്കാനായിട്ട്. അവിടെ ആ സാഹചര്യത്തിലൊക്കെ നമ്മൾ ചെറുതായിട്ട് നടക്കുന്നത്, അങ്ങനെയാണ് വരുന്നത്. ഒരു സ്ലൈഡേഴ്സും കാര്യമെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ കാര്യമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഫെയറിങ്ങിന് കാര്യങ്ങളും സ്ക്രാച്ചസ് കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ PPF കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. PPF എന്താണെന്ന് അറിയില്ലാത്തവർക്ക് നമ്മൾ അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. PPF എന്ന് പറഞ്ഞാൽ പെയിൻ പ്രൊട്ടക്ഷൻ ഫിലിമാണ്. നമ്മുടെ ഇതിന് മുകളിൽ കോട്ടിങ് പോലെ ചെയ്യുന്നതാണ്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. സോ അത് പോയി ജസ്റ്റ് കണ്ടേരെ ഫ്രീ വേണമെങ്കിൽ. പിന്നെ സ്ലൈഡേഴ്സ് കാരണം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുന്നത്, നമ്മൾ വീണാൽ നമ്മുടെ വണ്ടി ഫുള്ള് പൊങ്ങിയിരിക്കും. കണ്ടോ, ഈ സൈഡിലായിട്ട് നമ്മുടെ സ്ലൈഡേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ അപ്പുറം സ്ലൈഡേഴ്സ് ജസ്റ്റ് ഊരി ചെറിയൊരു കാര്യം പറ്റി. അതുകൊണ്ടാണ് നമ്മൾ വീണ് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി പൊങ്ങിയിരിക്കും. കാര്യം കണ്ണാടി പോലും നമ്മുടെ തട്ടില്ല. അങ്ങനെയാണ് സ്ലൈഡേഴ്സും ഉപയോഗിക്കുന്നത് തന്നെ. പിന്നെ ഏകദേശം ഒരു 17,000 അടുപ്പിച്ച് നമ്മുടെ സ്ലൈഡേഴ്സിന് വില വരുന്നുണ്ട്. ഏകദേശം ആ റേറ്റിലൊക്കെയാണ് സ്ലൈഡേഴ്സ് വരുന്നത്.
പിന്നെ പതുക്കെ നമ്മുടെ ഗിയറിൻ്റെ സെറ്റപ്പിലേക്ക് നോക്കുവാണെങ്കിൽ ഇത് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു പവർ കമാൻഡർ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ചുകൂടെയും നമുക്ക് ആ ഒരു പവർ കാര്യങ്ങൾ കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുന്നത്. പിന്നെ ECU റിം അപ്പം അങ്ങനെ ഒരുപാട് ട്യൂണിങ് സെറ്റപ്പ് കാര്യങ്ങളും വരുന്നുണ്ട്. സൂപ്പർ ചാർജർ, ടർബോ ചാർജർ. നമ്മളിപ്പോൾ ഇന്ത്യക്ക് പുറത്ത് നോക്കുക, ഇന്ത്യക്കകത്ത് അങ്ങനെ സൂപ്പർ ചാർജർ വെച്ച് ഹയാബൂസ അങ്ങനെ ഇല്ല. പക്ഷേ പുറരാജ്യത്തേക്ക് നോക്കുവാണെങ്കിൽ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ എടുത്ത് സൂപ്പർ ചാർജറും ടർബോ ചാർജറൊക്കെ വെച്ചൊരു 350, 400 HP അത്ര അടുപ്പിച്ച് ഹോസ് പവറൊക്കെ വെച്ചിട്ട് ജെറ്റ് പോകണമല്ലേ ബൂസ പോകണ കാണാൻ പറ്റും. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ടർബോ ചാർജറിൻ്റെ പൈപ്പ് ഇങ്ങനെ നിൽക്കണം കാണാൻ പറ്റും. ജസ്റ്റ് കൈ കൊടുക്കുമ്പോഴത്തേക്ക് ഫുള്ള് ഫ്ലെയിം ഇങ്ങനെ കടകടയിൽ നിന്ന് അടിക്കുന്ന കാണാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇന്ത്യയിൽ അത് ഇപ്പം തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ MVD കാര്യത്തിൽ ഭയങ്കര സീനാണ്. നമുക്ക് വണ്ടിയിൽ പതുക്കൊന്ന് കയറാം. കയറിയിട്ട് ബാക്കിയല്ല കാണിച്ചാൽ. സോ നമ്മൾ കയറിക്കുമ്പോൾ ഒരു നമ്മുടെ എയറോപ്ലെയിൻ്റെ ഒക്കെ കോക്പിറ്റിലിരിക്കുന്ന ഒരു വ്യൂ ആണ് നമുക്ക് തോന്നുന്നത്. ഒരു മാസീവ് സൈസിലാണ് വരുന്നത്. കണ്ടോ, നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ കുറച്ച് പാടായിരിക്കും. ആ ടേണിംഗ് റേഡിയസൊക്കെ ഇത്തിരി കുറവാണെന്ന് പറയാൻ പറ്റും. പക്ഷേ നമ്മുടെ 21 ലിറ്റേഴ്സിൻ്റെ ഒരു വലിയ ടാങ്ക് കാര്യത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും പവറുള്ളൊരു വണ്ടിക്ക് കാര്യം മൈലേജ് കാര്യത്തിൽ കുറവായിരിക്കും. അത് നിങ്ങൾക്ക് അറിയാലോ, ഒരു 15 to 20 ആണ് മൈലേജ് കമ്പനി പറയുന്നത്. പക്ഷെ നമുക്കത് കിട്ടുമെന്ന് വലിയ ഉറപ്പില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എക്സോസ്റ്റും കാര്യം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ മീറ്ററിലേക്ക് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ജസ്റ്റ് കീ ഒന്ന് ഓൺ ചെയ്യാം. ഫുൾ അനലോഗായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസാണ് ഡിസ്പ്ലേയും കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താ വെച്ചാൽ ഇതിൽ 3 പവർ മോഡ്സും പിന്നെ ABSും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ട്രാക്ഷൻ കാര്യങ്ങളും വരുന്നില്ല. അത് ഒരു പേടിക്കേണ്ട ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു വിശദീകരിച്ച്. നമ്മുടെ മീറ്ററിലേക്ക് നോക്കുവാണെങ്കിൽ ഈ കാണുന്നത് നമ്മുടെ സ്പീഡോമീറ്ററും കാര്യമാണ്. ഇത് നമ്മുടെ RPM മീറ്ററും അതൊക്കെ ചെറിയൊരു ഡിസ്പ്ലേ കൊടുത്തത് നമ്മുടെ ഗിയർ ഇൻഡിക്കേഷനാണ്. ഞാൻ ജസ്റ്റ് ഗിയർ മാറ്റി കാണിച്ചു തരാം. നമുക്ക് കണ്ടോ, അവിടെ ന്യൂട്രലിൻ്റെ വാണിലൈസും അവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ന്യൂട്രലിലേക്ക് ഓക്കെ. ഈ കാണുന്നത് നമ്മുടെ ടൈമും കാര്യമാണ് ഈ മുകളിൽ വരുന്നത്. കണ്ടോ, പിന്നെ സൈഡിൽ ഫ്യൂൽ ഗേജും ടെമ്പറേച്ചർ ഗേജും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇത് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഒരു നോർമലായിട്ട് വരുന്ന സ്വിച്ചസും കാര്യമാണ്. ഫ്രണ്ടിൽ നമ്മുടെ പാസും ഇവിടെ നമ്മുടെ ഹെഡ്ലൈൻ്റെ ബീം, ഹസാർഡ്, ഇൻഡിക്കേറ്റർ, ഹോൺ അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് മെയിൻ കാര്യം അത്യാവശ്യമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഹോൾഡറാണ്. അത് റാമൗണ്ടിൻ്റെ ഒരു ഫോൺ ഹോൾഡർ കാര്യങ്ങളോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ മോഡിൻ്റെ സെലക്ഷൻ ബട്ടൺസും കാര്യങ്ങളൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ കിൽ സ്വിച്ച് ഓൺ ഓഫ് ബട്ടൺ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അത്രേ ഉള്ളൂ ജസ്റ്റ് കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ മിറേഴ്സും കാര്യങ്ങളും കണ്ടോ, ഇതൊരു ബോക്സ് ഡിസൈനിലാണ് വരുന്നത്. സോ നമ്മുടെ ബൂസയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ വരാനുണ്ട്. സോ സ്റ്റേ ട്യൂൺഡ്, ലൈക്ക് ആൻഡ് ഗെറ്റ് സബ്സ്ക്രൈബ്.